ക്രിക്കറ്റ് ടൂർണമെന്റ് ക്യാപ്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾ വേഗത്തിൽ ആദ്യം അറിയുന്നതിനായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ IPLന്റെ ശേഷിച്ച മത്സരങ്ങൾ ആരംഭിക്കുകയും ഇതേ തുടർന്ന് T20 ലോകകപ്പും ആരംഭിക്കാനിരിക്കെ ക്രിക്കറ്റ് പ്രേമികൾക്കെല്ലാം തന്നെ ആവേശ വാർത്തകൾ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ ടീം ഇന്ത്യക്ക് വേണ്ടി പുതിയ പരമ്പരകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടക്കാനിരിക്കുന്ന പരമ്പരകളുടെ ഒരു കൺഫർമേഷൻ തന്നെയാണ് ഇന്ന് ലഭിച്ചിട്ടുള്ളത്. ടെസ്റ്റ് T20 ഏകദിന മത്സരങ്ങൾ ഈ പരമ്പരയിൽ ഉൾപ്പെടുന്നു. ഇതിന് പ്രകാരം December 17 മുതൽ January 7 വരെ 3 ടെസ്റ്റ് മത്സരങ്ങളും ഇതിനുശേഷം January 11, 14, 16 3 ഏകദിനങ്ങളും January 19, 21, 23, 26 എന്നീ തീയതികളിൽ T20 മത്സരങ്ങളുമായിരിക്കും നടക്കുക. മറുഭാഗത്ത് ഇന്ത്യൻ യുവതാരങ്ങളെ സംബന്ധിച്ചും ഏറ്റവും ആവേശം നൽകുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക പരമ്പരകൾക്ക് മുന്നോടിയായി ഇന്ത്യൻ എ ടീം സൗത്ത് ആഫ്രിക്കൻ എ ടീമുമായി പരമ്പര കളിക്കുമെന്നുള്ളൊരു കൺഫർമേഷൻ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. November 26 മുതൽ December 13 വരെയുള്ള ഷെഡ്യൂളിലായിരിക്കും ഇന്ത്യൻ എ ടീമിന്റെ മത്സരങ്ങൾ നടക്കുക എന്നുള്ളൊരു കൺഫർമേഷനും ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിവരാനായി കാത്തിരിക്കുന്ന താരങ്ങൾക്ക് ഏറ്റവും ശക്തമായൊരു തിരിച്ചുവരവിലൂടെ മടങ്ങിവരാനുള്ള ഒരു അവസരം തന്നെയായിട്ടാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്ക പരമ്പരയിലെ ഈ മത്സരങ്ങളെ കാണുന്നത്. ഇവിടെ ലോകകപ്പ് ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കാതെ പോയ സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള പല യുവതാരങ്ങൾക്കും മികച്ച ഒരു തിരിച്ചുവരവ് നടത്തുവാനുള്ള ഒരു അവസരമായി തന്നെയാണ് ഈ പരമ്പരയെ കാണേണ്ടത്. മറുഭാഗത്ത് IPL ആരംഭിക്കുന്നതിനായി ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. IPLമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റും IPLമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.